Subscribe now and press the bell icon. Never miss an update. നമ്മളിവിടെയാണ് ക്യാമറ വെക്കുകയാണ്. ഇത് കാർ പാർക്കിംഗ് ആണ്. അതിന് മേളിൽ കൂടെയാണ് പൈപ്പെല്ലാം കൊണ്ടുപോയിട്ട് ക്യാമറ വെക്കാൻ പോകണം. അവിടെ ഒരു ക്യാമറ ഉണ്ട്, അവിടെയും ഒരു ക്യാമറ വരും, പിന്നെ അവിടെ 2 ക്യാമറ വരും. ഇത് കാർ പാർക്കിങ്ങിന് മേളിൽ കൂടെയാണ് പൈപ്പിംഗ് എല്ലാം ചെയ്തേക്കുന്നത്. ഇതൊരു 7 വില്ല ഉണ്ട്, അവിടെ ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഐക്യൂഷൻ്റെ 8 മെഗാ പിക്സൽ ക്യാമറയാണത്. ഇത് ഐക്യൂഷന് POI സ്വിച്ചാണ്. 24 പോർട്ടിൻ്റെ ആണ്, 30 വാട്ട്സ്. ഇത് NVR ഹാർഡ് ഡിസ്ക്, POI സ്വിച്ച്, പവർ സപ്ലൈ എല്ലാം ഉണ്ട്. എല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത് ഹാർഡ് ഡിസ്കിൻ്റെ വയറും റിമോട്ട്, പവർ സപ്ലൈ. കട്ട് ചെയ്യും.
ക്യാബിനറ്റാണ്. 6 വ്യൂവിൻ്റെ ക്യാബിനറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് അതിനെ അസംബിൾ ചെയ്യണം. അസംബിൾ ചെയ്തിരിക്കുന്നത് വാളെ പിടിപ്പിച്ചു. അതിൻ്റെ വയറും പിടിച്ചിട്ട് കഴിഞ്ഞു. 13 ക്യാമറയുടെ വയർ വന്നു കഴിഞ്ഞു ഓൾറെഡി. CAT 6ൻ്റെ ബാക്ക് പാനലാണത്. അതിലേക്ക് നമ്മൾ വയർ കണക്ട് ചെയ്യണം. അതിലേക്ക് ക്യാമറ എടുത്തും നമ്പർ നോക്കി കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്ത് ബാക്ക് പാനൽ പിടിപ്പിച്ചു. PUS സ്വിച്ച്, NVR എല്ലാം പിടിപ്പിച്ചു കഴിഞ്ഞു. വയറെല്ലാം കണക്ട് ചെയ്ത് PDBയും പിടിപ്പിച്ചു. ഇനി പാച്ച് കോഡ് കണക്ട് ചെയ്യുകയാണ്. പാച്ച് പാനലിൽ നിന്ന് PUS സ്വിച്ചിലേക്ക് പാച്ച് കോഡ് കണക്ട് ചെയ്യുകയാണ്. PUS സ്വിച്ച് 30 വാട്ട്സിൻ്റെ ആണ്. അപ്പോൾ 16 വോൾട്ടിൻ്റെ PoE സ്വിച്ചാണ്. നമുക്ക് ഓൾറെഡി ഇപ്പം 13 ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് കേബിൾ മാനേജ്മെൻറ്റിലേക്ക് വെച്ച് ക്ലിയർ ആക്കണം. വയറെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞു. കേബിൾ മാനേജ്മെൻറ്റിൽ കവറിലായിട്ട് സൈഡ് കവറും എല്ലാം ഇട്ട് കഴിഞ്ഞു. ഞാൻ പ്രോഗ്രാം ചെയ്തു. IP നമ്പറെല്ലാം അടിച്ചു. ക്യാമറ വരുന്ന പ്രോഗ്രാം ചെയ്തെടുത്തു. ഞാൻ വർക്ക് അങ്ങനെ ഫിനിഷ് ചെയ്തു. ക്യാമറ എല്ലാം വർക്കിംഗ് ആണ്.